సాయక അരനൂറ്റാണ്ട് മുമ്പ് ദില്ലിയിൽ നടന്ന നളചരിതം കഥകളിയിൽ ദമയന്തിയുടെ വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് കോട്ടക്കൽ ശിവരാമൻ അരങ്ങിലെത്തിയത്. ദമയന്തി വേഷക്കാരൻ എത്താത്തതിനാൽ അന്ന് പകരക്കാരനാവുകയായിരുന്നു ശിവരാമൻ. അന്നുമുതൽ നളചരിതത്തിലെ ദമയന്തി എന്നാൽ ശിവരാമൻ എന്ന സങ്കല്പം കഥകളി ആസ്വാദകർക്കിടയിൽ ഉണ്ടായി. ദമയന്തിയെ കൂടാതെ രുക്മാംഗത ചരിതത്തിലെ മോഹിനി, കർണശബ്ദത്തിലെ കുന്തി തുടങ്ങി നിരവധി പുരാണ കഥാപാത്രങ്ങൾക്ക് എണ്ണമറ്റ വേദികളിൽ ശിവരാമൻ ജീവനേകി. പുരുഷകേന്ദ്രീകൃതമായ കഥകളിയെ സ്ത്രീതുല്യ പ്രാധാന്യമാക്കുന്നതിലും അദ്ദേഹം വഹിച്ച പങ്ക് വലുതാണ്. എന്നാൽ ഒരേതരം വേഷത്തിലൂടെ അരങ്ങിലെത്തുന്നത് ആസ്വാദകർക്ക് ആവർത്തന വിരസതയുണ്ടാക്കും എന്ന ദീർഘദർശിത്വമാണ് അരങ്ങിൽ നിന്ന് മാറി നിൽക്കാൻ ശിവരാമനെ പ്രേരിപ്പിച്ചത്. മാത്രമല്ല വാർദ്ധക്യകാല ആവശ്യകതകളും പ്രമേഹ രോഗവും അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട്. ശിവരാമൻ ഏകദേശം 19-16 കൊല്ലം കളിച്ചു. കളി ഏകദേശം ഇനി 73 വയസ്സായി. ഇനി വേഷം കെട്ടി നടക്കുന്നത് കുറച്ചൊരു മോശമാണെന്ന് മനസ്സ് തോന്നി തുടങ്ങി. കാറൽ മണ്ണയിലെ വാര്യത്ത് പള്ളിയാനിൽ വീട്ടിൽ ഭാര്യ ഭവാനിക്കൊപ്പം വിശ്രമ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ കോട്ടക്കൽ ശിവരാമൻ. ആശാന്റെ വേഷം ആവശ്യപ്പെട്ട് പലരും വിളിക്കാറുണ്ടെങ്കിലും അതെല്ലാം ശിവരാമൻ സ്നേഹപൂർവ്വം നിരസിക്കുന്നു. കഥകളി രംഗത്തെ പുത്തൻ തലമുറയ്ക്ക് ധാരാളം അവസരമുണ്ടാകട്ടെ എന്ന ആശീർവാദത്തോടെയാണ് ശിവരാമന്റെ വിടവാങ്ങൽ. ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.